മലമുകളിൽ കപ്പലുണ്ടാക്കുന്ന മനുഷ്യൻ. ആകാശത്തിന് നിറം മങ്ങിയതുപോലെ, കാറ്റിന് വന്യമായ ഗന്ധം. വരാനിരിക്കുന്ന ഏതോ വലിയ ദുരന്തത്തിന്റെ മണം. അയാൾ മലമുകളിൽ കപ്പലുണ്ടാക്കുകയാണ്. ചുറ്റുമുള്ളവർ നോക്കിച്ചിരിക്കുന്നു. 7-ാം ദിവസം. ആകാശം പൊട്ടിത്തെറിക്കും പോലെ മഴ ആർത്തു പെയ്യുന്നു. ഭൂമിയെ മുഴുവൻ വിഴുങ്ങാൻ പാകത്തിന് ഉറവകളെല്ലാം പൊട്ടിയൊഴുകുന്നു. ആകാശജാലകങ്ങൾ തുറക്കപ്പെട്ടു. ഇടിയും മിന്നലും കാറ്റും. നോഹ കിളിവാതിലിലൂടെ പുറത്തേക്ക് നോക്കി. ഇനി 40 രാവും 40 പകലും കാത്തിരിക്കേണ്ടതുണ്ട്. ഷെമി ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. അവളുടെ നെറ്റിയിൽ നിന്ന് വിയർപ്പുകണങ്ങൾ താഴേക്കു ഒഴുകിയിറങ്ങി. മക്കൾ നല്ല ഉറക്കമാണ്. മഴയ്ക്കും കാറ്റിനും യാതൊരു ശമനവുമില്ല. അവയിങ്ങനെ തോരാതെ അനസ്യൂതം. മുറി പതുക്കെ തുറന്ന് പുറത്തേക്ക് നോക്കി. വെള്ളം ഒരു പടി കൂടി മുകളിലേക്ക് കയറിയിട്ടുണ്ട്. കത്തിച്ചുവെച്ച മെഴുകുതിരി ഉരുകിയൊലിച്ച് കെട്ടടങ്ങി. മഴവെള്ളം പിടിക്കാൻ വെച്ച ബക്കറ്റ് കവിഞ്ഞൊഴുകുന്നു. മഴ നിൽക്കുന്ന യാതൊരു ലക്ഷണവുമില്ല. അവളിൽ നിന്ന് നെടുവീർപ്പിന്റെ നേർത്ത നിശ്വാസമുയർന്നു. അമ്മ. സാറ കണ്ണു തിരുമ്മി അരികിലെത്തി. എല്ലാവരും ഉറങ്ങിയിട്ട് 4 ദിവസമായി. അവൾ പടികളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. വീണ്ടും വെള്ളം പൊങ്ങിയല്ലേ അമ്മ? അവളുടെ ചിലമ്പിച്ച ശബ്ദം ഭീതി ഉണർത്തുന്നതായിരുന്നു. അവളെ ചേർത്തു പിടിച്ചു. പുറത്തെ ഇരുട്ടിൽ ഓലത്തുഞ്ചത്ത് തൂങ്ങിയാടുന്ന പാമ്പുകൾ. വെള്ളം ഇരച്ചു കയറിയപ്പോൾ പൊത്തുകളിൽ നിന്ന് കയറിക്കൂടിയതാണ്. 4 ദിവസമായി മഴ തുടങ്ങിയിട്ട്. വിശപ്പിനപ്പുറം ഭയമാണ് എല്ലാവരുടെയും കണ്ണുകളിൽ. അകത്ത് കയറി വാതിലടച്ചു. മടിയിലവൾ തലവെച്ചു കിടക്കുകയാണ്. മുടിയിഴകളിൽ പതുക്കെ തലോടി ഉറക്കാൻ ശ്രമിച്ചു. അവൾ ഷെമിയുടെ കണ്ണുകളിലേക്ക് ആഴത്തിൽ നോക്കി. നമ്മൾ രക്ഷപ്പെടുമോ അമ്മ? അവളുടെ പാതിമുറിഞ്ഞ ചോദ്യം ഷെമിയുടെ ചങ്കിലേക്കാണ് തറച്ചത്. അറിയില്ല മോളെ എന്ന് പറയാനാണ് നാവിൽ ആദ്യം വന്നത്. പക്ഷേ സ്വപ്നത്തിൽ കണ്ട നോഹയുടെ മുഖത്തിന് പ്രതീക്ഷയുടെ മഴവിൽ നിറമുണ്ടായിരുന്നു എന്നവൾ ഓർത്തു. അവൾ പറഞ്ഞു, ദൈവം നമ്മെ കരുതും മോളെ. അവൾക്ക് വിശ്വാസമായി. പതുക്കെ അവൾ കണ്ണുകൾ അടച്ചു മയങ്ങി. നേരം പുലർന്നു. വാതിൽ തുറന്ന സാറയുടെ മുഖത്തേക്ക് പരതിയെത്തിയ നേർത്ത പ്രഭാതകിരണങ്ങൾ. കാറ്റടങ്ങിയിരിക്കുന്നു. ആകാശത്ത് ഒരു കോണിൽ മഴവിൽ നിറം. പ്രതീക്ഷയുടെ, പുതിയ പ്രഭാതത്തിൻ്റെ ഉടമ്പടിയുടെ നിറം. സാറയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അവൾ പറഞ്ഞു, അമ്മ, ദൈവത്തിൻ്റെ നിറം.